ഫ്രണ്ട്സ്, ആചാര്യ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആല അതായത് പണിശാലയിലേക്ക് വേണ്ട ഉപകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോൽ പഞ്ചായത്തിൽ പടുപ്പ് എന്ന പ്രദേശത്താണ് ഈ ആല സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് എൻ്റെ പണിശാല. ഇത് വിശ്വകർമ്മ ദേവന്റെ ഫോട്ടോയാണ്. ആലയിലേക്ക് മുമ്പൊന്നും കറണ്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കറണ്ടിലാണ് എല്ലാ പണികളും നടക്കുന്നത്. ഇതാണ് കറണ്ടിന്റെ മിഷൻ. കറണ്ട് പോയാൽ പണി നിലച്ചു പോകാതിരിക്കാൻ വേണ്ടി രണ്ടാമതൊരു അഡീഷണൽ മിഷൻ കൂടെ ഉണ്ട്. അത് കറണ്ട് പോയാൽ ഉപയോഗിക്കുന്ന മിഷനാണ്. ഇതാണ് ഒല എന്ന് പറയുന്നത്, തീ പറ്റിക്കുന്ന സ്ഥലം. ഈ ഉപകരണത്തിനെ കൊടിൽ എന്ന് പറയും. അടുത്തതായി വെട്ടിരുമ്പ്, അറുളി. അടുത്തതായി മുട്ടിയ, അതായത് കൂടം എന്നൊക്കെ ഇവിടെ പറയും. ഇത് ചെത്തും ഉളിയും. അത് തട്ടുന്ന കല്ലാണ്. അത് 55 കിലോ ആറ്റം ഭാരമുണ്ട്. ഇത് അരം. ഇത് ആക്സ ബ്ലേഡ് ആണ്. ആക്സ ബ്ലേഡ് നമുക്ക് ഉപയോഗം ഉണ്ട്. ഇത് നമുക്ക് പ്രധാനമായി ടെമ്പർ ഉണ്ടാക്കാൻ വേണ്ടി വെള്ളമാണ്. ഇത് കട്ടറാണ്, പിടിയെല്ലാം മുറിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അടുത്തത് ഡ്രില്ലാണ്, നമുക്ക് പിടി പൊട്ടാതിരിക്കാൻ വേണ്ടി തുളയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഉപകരണമാണ്. അടുത്തത് സാൻഡറാണ്. സാൻഡർ പിടിയെല്ലാം മിനുസപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ്. ഇത് ചിരട്ടക്കരിയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.